നമ്മുടെ പ്രിയപ്പെട്ട മഹാത്മാ ഗാന്ധി നമ്മുടെ രാജ്യത്തിന് വേണ്ടി മഹത്തായ പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ച് മുന്നോട്ട് നീങ്ങി രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിത്തന്നുവെങ്കിൽ 1948 ജനുവരി മാസം 30-ാം തീയതി ഡൽഹിയിലെ ബിർള മന്ദിരത്തിന്റെ പൊഴുത്തകടിയിൽ സർവമത പ്രാർത്ഥനയ്ക്ക് നടന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഭീകരന്റെ വെടിയേറ്റ് പിടഞ്ഞു വീണ് മരിച്ചുവെങ്കിൽ ഇന്ത്യ ശക്തമായൊരു ഭരണ സംവിധാനവുമായി വീണ്ടും മുന്നോട്ട് നീങ്ങിയെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാജി അതിക്രൂരമായി വെടിയേറ്റ് മരിച്ചുവെങ്കിൽ പിന്നീട് പ്രധാനമന്ത്രിയായ രാജീവ് ഗാന്ധിയും അത്തരത്തിലുള്ള ഒരു ഭീകര പ്രവർത്തനത്തിന് വിധേയമായി പിടഞ്ഞു വീണ് മരിക്കുന്ന ഒരു കാഴ്ചപ്പാട് നമ്മൾ കണ്ടു. ഈ രാജ്യത്തിന്റെ ക്രമസമാധാന മുന്നേറ്റത്തിന് ദോഷം വരുത്തുന്ന തരത്തിലുള്ള ഒരു പ്രക്രിയയാണത്. അത്തരം ഒരു പ്രക്രിയ ഭാവിയിൽ ഇന്ത്യയിലെയും ലോകത്തിലെയും ഒരു ഭരണാധികാരിക്കും സംഭവിക്കാതിരിക്കുവാൻ വേണ്ടിയുള്ള ബൃഹത്തായ പ്രവർത്തനം ആവശ്യമാണ്. ആ ലക്ഷ്യബോധത്തിലൂടെയാണ് വളരെ ദുരന്ത തലമുറയെ ക്രമസമാധാന പരിപാവനമായ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് കേരള പ്രദേശ് ഗാന്ധി യുവമണ്ഡല ചെയർമാൻ എന്നുള്ള നിലയിൽ സംഘടനാ തലത്തിലുള്ള വിവിധ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ ആ പ്രവർത്തനത്തിന് ആക്കവും തൂക്കവും നൽകുന്ന ലക്ഷ്യബോധവുമായി നിലനിന്നുകൊണ്ട് രാജീവ്ജിയുടെ പാവനമായ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് അക്രമരാഹിത്യത്തിലൂടെ നീങ്ങേണ്ട ഒരു ചിന്താപന്ത വളരുന്ന തലമുറയ്ക്ക് പ്രചോദനം നൽകുവാൻ ഞങ്ങളുടെ ഈ പ്രവർത്തനം ഉപകരിക്കട്ടെ എന്നുള്ള പ്രതീക്ഷ കൂടുതൽ വിശ്വാസപൂർവ്വം അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നേറുന്നു. ജയ് ഭാരത്.